ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യാസ് ലേണിംഗ്. ഇന്ന് നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ 18ാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ഇന്ന് നോക്കുന്നത് റോക്കർ മെക്കാനിസം ആണ്. ഓക്കെ, റോക്കർ മെക്കാനിസത്തിൽ പ്രധാനമായിട്ടും 4 പാർട്സാണ് ഉള്ളത്. പിനിയൻ വീല്, എസ്കേപ്മെൻറ്റ് വീല്, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. അപ്പോൾ റോക്കർ മെക്കാനിസത്തിൽ പ്രധാനമായിട്ടും 4 പാർട്സ് ഉണ്ട്. പിനിയൻ വീല്, എസ്കേപ്മെൻറ്റ് വീല്, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് പിനിയൻ വീൽ നോക്കാം. പിനിയൻ വീൽ ഈസ് കണക്റ്റഡ് വിത്ത് എസ്കേപ്മെൻറ്റ് വീൽ. അപ്പോൾ പിനിയൻ വീൽ ഏതുമായിട്ട് കണക്ട് ചെയ്തിരിക്കും? എസ്കേപ്മെൻറ്റ് വീലുമായിട്ട് കണക്ട് ചെയ്തിരിക്കും. എസ്കേപ്മെൻറ്റ് കറങ്ങുമ്പോൾ പിനിയൻ വീലും കറങ്ങും. അപ്പോൾ രണ്ടും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്ന് കറങ്ങുമ്പോൾ എന്ത് ചെയ്യും? മറ്റേതും കറങ്ങും. എ സ്മാൾ വീൽ അറ്റ് ദി സെൻറ്റർ ഓഫ് ദ ടൈപ്പ് റൈറ്റർ ഓൺ വിച്ച് ദ ക്യാരേജ് റാക്ക് മൂവ്സ് ഡിഗ്രി ബൈ ഡിഗ്രി. അപ്പോൾ പിനിയൻ വീൽ എന്താണ്? ഒരു സ്മാൾ വീലാണ്. അത് ടൈപ്പ് റൈറ്ററിൻ്റെ സെൻറ്ററിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ക്യാരേജ് റാക്കിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്. അതായത് ഡിഗ്രി ബൈ ഡിഗ്രി ആയിട്ട് അത് മൂവ് ചെയ്യുന്നത്. പിനിയൻ വീൽ ഈസ് എ സ്മാളർ വീൽ. ക്യാരേജ് ഈസ് മൂവിങ് ഓൺ പിനിയൻ വീൽ. ക്യാരേജ് മൂവ് ചെയ്യുന്നത് ഏതിലാണ്? പിനിയൻ വീലിലാണ്. ഓക്കെ, അപ്പോൾ പിനിയൻ വീൽ ഈസ് കണക്റ്റഡ് വിത്ത് എസ്കേപ്മെൻറ്റ് വീൽ. എസ്കേപ്മെൻറ്റ് വീൽ കറങ്ങുമ്പോൾ പിനിയൻ വീലും കറങ്ങും. A small wheel at the center of the typewriter on which the carriage rack moves degree by degree. Pinion wheel is a smaller wheel. Carriage is moving on pinion wheel. Okay. Next, escapement wheel ആണ്. എസ്കേപ്മെൻറ്റ് വീൽ ആൻഡ് പിനിയൻ വീൽ ആർ ഫിക്സഡ് ഇൻ ദ സെയിം ഷാഫ്റ്റ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ടും കണക്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് കറങ്ങുമ്പോൾ എന്ത് ചെയ്യും? മറ്റേതും കറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ പറഞ്ഞത്? എസ്കേപ്മെൻറ്റ് വീലും പിനിയൻ വീലും സെയിം ഷാഫ്റ്റിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ദിസ് കോസസ് ദ ഡിഗ്രി മൂവ്മെൻറ്റ് ഓഫ് ദി ക്യാരേജ്. അപ്പം ക്യാരേജിൻ്റെ ഡിഗ്രി മൂവ്മെൻറ്റ് സംഭവിക്കുന്നത് എന്താണ്? ഇത് കാരണമാണ്. അതായത് സെയിം ഷാഫ്റ്റിൽ കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ഈ ഡിഗ്രി ബൈ ഡിഗ്രി ആയിട്ട് ഇത് മൂവ് ചെയ്യുന്നത്. ഓക്കെ, എസ്കേപ്മെൻറ്റ് വീൽ മീൻസ് ദാറ്റ് എസ്കേപ്സ് ഫ്രം ദി ഡോഗ്. എസ്കേപ്മെൻറ്റ് വീൽ മീൻസ് ദാറ്റ് എസ്കേപ്സ് ഫ്രം ദി ഡോഗ്. ഡോഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അടുത്ത 2 പാർട്ട് പറയുന്നുണ്ട്. ലൂസ് ഡോഗും റിജിഡ് ഡോഗും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെയാണ്. ഓക്കെ, എസ്കേപ്മെൻറ്റ് വീൽ ഈസ് എ ബിഗ് വീൽ. അപ്പോൾ പിനിയൻ വീൽ എന്ത് പറഞ്ഞു? ചെറുതാണ്, കുഞ്ഞു വീലാണെന്ന് പറഞ്ഞു. എസ്കേപ്മെൻറ്റ് വീൽ വലിയ വീലാണ്. വെനെവർ ദ ഡോഗ് ആക്ട് ഓൺ ദ എസ്കേപ്മെൻറ്റ് വീൽ റൊട്ടേറ്റ്സ് ടൂത്ത് ബൈ ടൂത്ത്. അപ്പോൾ എസ്കേപ്മെൻറ്റ് വീലും പിനിയൻ വീലുമായി. അടുത്ത് ഡോഗ് ബ്ലോക്ക്. ഡോഗ് ബ്ലോക്ക് ഓർ റോക്കർ. നമ്മൾ റോക്കർ മെക്കാനിസം എന്ന് പറയുന്നത് അപ്പോൾ എന്താണ്? 4 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. പിനിയൻ വീല്, എസ്കേപ്മെൻറ്റ് വീല്, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. അപ്പോൾ ലൂസ് ഡോഗിനെ റിജിഡ് ഡോഗിനെ നമ്മൾ ഡോഗ് ബ്ലോക്ക് എന്ന് പറയും. 2 ഡോഗ്സ്. ഓക്കെ, ദ സ്പേസ് ബാർ ഈസ് ഡയറക്റ്റ്ലി കണക്റ്റഡ് ടു ഡോഗ് ബ്ലോക്ക്. അപ്പോൾ സ്പേസ് ബാർ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? ഡോഗ് ബ്ലോക്കുമായിട്ടാണ്. ഓക്കെ, നെക്സ്റ്റ് ലൂസ് ഡോഗും റിജിഡ് ഡോഗും എന്താണെന്നാണ്. ലൂസ് ഡോഗ് ഈസ് എ മെറ്റൽ പീസ് വിച്ച് ആൾവേസ് സീൻ ഹോൾഡിംഗ് ദ ടൂത്ത് ഓഫ് എസ്കേപ്മെൻറ്റ് വീൽ വെൻ ദ മെഷീൻ ഈസ് അറ്റ് റെസ്റ്റ്. ഓക്കെ, ലൂസ് ഡോഗ് ഈസ് എ മെറ്റൽ പീസ് വിച്ച് ആൾവേസ് സീൻ ഹോൾഡിംഗ് ദ ടൂത്ത് ഓഫ് എസ്കേപ്മെൻറ്റ് വീൽ വെൻ ദ മെഷീൻ ഈസ് അറ്റ് റെസ്റ്റ്. On applying a character key or space bar, the loose dog gets clear and the rigid dog catches the same tooth of escapement wheel, just released by the loose dog. On releasing the key or space bar, loose dog catches the next tooth of escapement wheel. Thus, the step-by-step movement takes place. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എസ്കേപ്മെൻറ്റ് വീലും നമ്മൾ പറഞ്ഞു, എസ്കേപ്മെൻറ്റ് വീലും പിനിയൻ വീലും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് മെഷീന് റെസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ലൂസ് ഡോഗ് ആയിരിക്കും ആക്ഷനിൽ വരുന്നത്. ഓക്കെ, മെഷീൻ റെസ്റ്റ് ആയിരിക്കുമ്പോൾ ലൂസ് ഡോഗ് ആക്ഷനിൽ വരികയും എന്നാൽ ഒരു ക്യാരക്ടറോ സ്പേസ് ബാറോ നമ്മൾ കൊടുക്കുന്ന സമയത്ത് റിജിഡ് ഡോഗ് ആക്ഷനിൽ വരികയും ചെയ്യും. അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ മെഷീൻ റെസ്റ്റിലിരിക്കുമ്പോൾ നമ്മളെ എസ്കേപ്മെൻറ്റ് വീലിൻ്റെ ടൂത്തിനെ നമ്മുടെ ലൂസ് ഡോഗിലായിട്ടായിരിക്കും കണക്ഷൻ വരുന്നത്. അതായത് മെഷീന് റെസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ലൂസ് ഡോഗ് ആയിരിക്കും എസ്കേപ്മെൻറ്റ് വീലിൻ്റെ ടൂത്തിനെ ക്യാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളൊരു കീ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ലൂസ് ഡോഗിൻ്റെ കണക്ഷൻ വിടുകയും ആ സ്ഥാനത്ത് റിജിഡ് ഡോഗിൻ്റെ കണക്ഷൻ വരികയും ചെയ്യും. അതായത് റിജിഡ് ഡോഗ് എസ്കേപ്മെൻറ്റ് വീലിൻ്റെ ടൂത്തിനെ പിടിച്ചു വയ്ക്കും. ഓക്കെ,
മെഷീൻ റെസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ലൂസ് ഡോഗ് എസ്കേപ്മെൻറ്റ് വീലുമായിട്ട് കണക്റ്റിലായിരിക്കും. എന്നാൽ നമ്മളൊരു കീ പ്രസ് ചെയ്യുന്ന സമയത്ത്, ഒരു ക്യാരക്ടർ കീയോ അല്ലെങ്കിൽ സ്പേസ് ബാറോ പ്രസ് ചെയ്യുന്ന സമയത്ത് ലൂസ് ഡോഗുമായിട്ടുള്ള കണക്ഷൻ വിടുകയും റിജിഡ് ഡോഗ് എസ്കേപ്മെൻറ്റ് വീലിൻ്റെ ടൂത്തുമായിട്ട് കണക്ഷനിൽ വരികയും ചെയ്യും. അപ്പോൾ നമ്മളൊരു കീ പ്രസ് ചെയ്തിട്ട് അടുത്തൊരു കീ പ്രസ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിനിടയിൽ എസ്കേപ്മെൻറ്റ് വീലിൻ്റെ ടൂത്ത് ലൂസ് ഡോഗുമായും റിജിഡ് ഡോഗുമായും കണക്ഷൻ വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കണക്ഷൻ അവിടെ നടക്കുന്നത് കൊണ്ടാണ് നമ്മളിതിനെ അവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലൂസ് ഡോഗും റിജിഡ് ഡോഗിൻ്റെയും ആക്ഷൻ അതിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. നമ്മളിന്ന് പറഞ്ഞത് റോക്കർ മെക്കാനിസം ആണ്. റോക്കർ മെക്കാനിസത്തിൽ പറഞ്ഞു, പ്രധാനമായിട്ട് 4 പാർട്സ് ഉണ്ടെന്ന് പറഞ്ഞു. പിനിയൻ വീല്, എസ്കേപ്മെൻറ്റ് വീല്, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. പിനിയൻ വീൽ ഈസ് കണക്റ്റഡ് വിത്ത് എസ്കേപ്മെൻറ്റ് വീൽ. എസ്കേപ്മെൻറ്റ് വീല് കറങ്ങുമ്പോൾ പിനിയൻ വീലും കറങ്ങും. എ സ്മാൾ വീൽ അറ്റ് ദി സെൻറ്റർ ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഓൺ വിച്ച് ദ കാരേജ് റോക്ക് മൂവ്സ് ഡിഗ്രി ബൈ ഡിഗ്രി. പിനിയൻ വീൽ ഈസ് എ സ്മാളർ വീൽ. Carriage is moving on pinion wheel. ഇനി എസ്കേപ്മെൻറ്റ് വീല്. എസ്കേപ്മെൻറ്റ് വീൽ ആൻഡ് പിനിയൻ വീൽ ആർ ഫിക്സഡ് ഇൻ ദി സെയിം ഷാഫ്റ്റ്. ദിസ് കോസസ് ദി ഡിഗ്രി മൂവ്മെൻറ്റ് ഓഫ് carriage. Escapement wheel means that escapes from the dog. Escapement wheel is a big wheel. Whenever the dog acts on the escapement wheel, rotates tooth by tooth. ഇനി 2 ഡോഗ് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, ലൂസ് ഡോഗും റിജിഡ് ഡോഗും. ഓക്കെ, ഡോഗ് ബ്ലോക്കിൽ 2 പാർട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ലൂസ് ഡോഗും റിജിഡ് ഡോഗും. ദ സ്പേസ് ബാർ ഈസ് ഡയറക്ട്ലി കണക്റ്റഡ് ടു ഡോഗ് ബ്ലോക്ക്. അപ്പോൾ എന്താണ് ലൂസ് ഡോഗും റിജിഡ് ഡോഗും പറഞ്ഞത്? ലൂസ് ഡോഗ് ഈസ് എ മെറ്റൽ പീസ് വിച്ച് ആൾവേസ് സീൻ ഹോൾഡിംഗ് ദി ടൂത്ത് ഓഫ് എസ്കേപ്മെൻറ്റ് വീൽ വെൻ ദ മെഷീൻ ഈസ് അറ്റ് റെസ്റ്റ്. On applying a character key or space bar, the loose dog gets clear and the rigid dog catches the same tooth of escapement wheel, just released by the loose dog. On releasing the key or space bar, loose dog catches the next tooth of escapement wheel. Okay, thus the step by step movement takes place. Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, താങ്ക് യു.